കേരള വ്യൂസ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മിസൈൽ വേധ ആഡംബര വിമാനം എത്തി. പ്രധാനമന്ത്രിയുടെ രാജകീയ യാത്രയ്ക്കായി 8400 കോടി രൂപ ചെലവിൽ പുതിയ വിമാനം ഇന്നലെ ഡൽഹിയിലെത്തി. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ എയർഫോഴ്സ് വൺ മാതൃകയിൽ അത്യന്താധുനിക സൗകര്യങ്ങൾ, ഇൻഫ്രാറെഡ് മിസൈലുകളെയും ചെറുക്കുന്ന സുരക്ഷാ സജ്ജീകരണങ്ങളോടും കൂടിയ 2 പുതിയ എയർ ഇന്ത്യ വൺ വിമാനങ്ങളിലെ ആദ്യത്തേതാണ് എത്തിയത്. കോവിഡിൻ്റെയും നീണ്ടകാലത്തെ ലോക്ക്ഡൗണിൻ്റെയും സാമ്പത്തിക മുരടിപ്പിൻ്റെയും നടുവിലും പ്രധാനമന്ത്രിയുടെ രാജകീയ യാത്രയ്ക്കായി 8400 കോടി രൂപ ചെലവിൽ 2 പുതിയ എയർ ഇന്ത്യ വൺ വിമാനങ്ങളിലെ ആദ്യത്തേതാണ് എത്തിയത്. പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവരുടെ വിദേശയാത്രകൾക്കായാണ് ആഡംബരങ്ങളോടെ നവീകരിച്ച പുതിയ വിമാനം. വ്യോമസേനയുടെ പ്രത്യേക പരിശീലനം നേടിയ പൈലറ്റുമാരായിരിക്കും പുതിയ വിമാനം പറത്തുക. എയർ ഇന്ത്യയുടെ പൈലറ്റുമാരായിരുന്നു ഇതുവരെ രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും വിദേശയാത്രകളിലെ വൈമാനികർ. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ എയർഫോഴ്സ് വൺ വിമാനത്തോട് കിടപിടിക്കുന്ന സുരക്ഷാ സന്നാഹങ്ങളാണ് എയർ ഇന്ത്യ വിമാനത്തിലുള്ള ലാർജ് എയർക്രാഫ്റ്റ്, ഇൻഫ്രാറെഡ് കൗണ്ടർ മെഷർ, മിസൈൽ വേധ പ്രതിരോധ സംവിധാനം, സെൽഫ് പ്രൊട്ടക്ഷൻ സ്യൂട്ട്സ് തുടങ്ങിയവയെല്ലാം പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവർക്ക് മാത്രമായുള്ള 2 വിമാനങ്ങളിലും ഉണ്ട്. രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും വേണ്ടിയുള്ള പുതിയ ഇന്ത്യൻ വിമാനത്തിൽ നൂതന ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ ഉൾപ്പെടുത്തും. ഈ സ്യൂട്ടുകൾ വിമാനത്തെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ മാത്രമല്ല, ആക്രമണമുണ്ടായാൽ എതിർ നടപടികൾ സ്വീകരിക്കാനും സഹായിക്കും. മിസൈൽ ആക്രമണത്തിൽ നിന്ന് പോലും രക്ഷപ്പെടാനുള്ള സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് പുതിയ വിമാനങ്ങൾ ഒരുങ്ങുന്നത്. എയർ ഇന്ത്യ വൺ എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന വിമാനങ്ങൾ ഉപയോഗിക്കുക ഉന്നത നേതാക്കൾക്ക് വേണ്ടി മാത്രമായിരിക്കും. US പ്രസിഡന്റ് സഞ്ചരിക്കുന്ന പ്രത്യേക വിമാനമായ എയർഫോഴ്സ് വൺ വിമാനത്തിൻ്റെ മാതൃകയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പ്രത്യേക വിമാനം ഒരുങ്ങുന്നത്. എയർ ഇന്ത്യയുടെ ഉപസ്ഥാപനമായ എയർ ഇന്ത്യ എഞ്ചിനീയറിംഗ് സർവീസസാണ് വിമാനങ്ങൾ പരിപാലിക്കുന്നത്. പുതിയ വിമാനങ്ങൾ പറത്താനുള്ള ചുമതല വ്യോമസേന പൈലറ്റുമാർക്ക് മാത്രമായിരിക്കുമെന്നാണ് എയർ ഇന്ത്യ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇതിനായി ഇതിനോടകം 6ഓളം വ്യോമസേന പൈലറ്റുമാരെ എയർ ഇന്ത്യ പരിശീലിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും എയർ ഇന്ത്യയുടെ B747 വിമാനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. ഈ വിമാനങ്ങൾ പറത്തുന്നതാകട്ടെ എയർ ഇന്ത്യ പൈലറ്റുമാർ തന്നെയാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾ സഞ്ചരിക്കുമ്പോൾ വിമാനം എയർ ഇന്ത്യ വൺ എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടും. എന്നാൽ നേതാക്കൾ ഉപയോഗിക്കാത്ത സമയത്ത് ഈ വിമാനങ്ങൾ നിലവിൽ എയർ ഇന്ത്യയുടെ വാണിജ്യ സർവീസുകൾക്കായാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ പുതിയ വിമാനങ്ങൾ പറത്താനുള്ള ചുമതല വ്യോമസേന പൈലറ്റുമാർക്ക് മാത്രമായിരിക്കുമെന്നാണ് എയർ ഇന്ത്യ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇതിനായി ഇതിനോടകം 6ഓളം വ്യോമസേന പൈലറ്റുമാരെ എയർ ഇന്ത്യ പരിശീലിപ്പിച്ചിട്ടുണ്ട്. പുതിയ വിമാനങ്ങൾ ഉന്നത നേതാക്കൾക്ക് സഞ്ചരിക്കാനായി മാത്രമായിരിക്കും ഉപയോഗിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഷെയർ ചെയ്യൂ. ഇതുപോലെയുള്ള വിശേഷങ്ങൾ ഇനിയും നിങ്ങളുടെ വിരൽത്തുമ്പിലേക്ക് എത്തുവാൻ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ.